So, ini discuss cheyanalla the solution of differential equation of DHO. അപ്പോൾ നമ്മൾ ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഡിറൈവ് ചെയ്തു ഇനി അതിനൊരു സൊല്യൂഷൻ കൂടി വേണം എന്നാലാണ് നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് അനലൈസ് ചെയ്യാൻ പറ്റൂ അപ്പോൾ നമ്മൾ ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്തായിരുന്നു ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ പ്ലസ് ടു കെ ഡി എക്സ് ബൈ ഡി ടി പ്ലസ് ഒമേഗ സീറോ സ്ക്വയർ എക്സ് ഇസ് ഈക്വൽ ടു സീറോ അല്ലേ അപ്പോൾ അതിൻ്റെ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എക്സ് ഇസ് ഈക്വൽ ടു സംതിങ് എന്നുള്ളതാണ് സൊല്യൂഷൻ കാരണം ഇവിടെ ഡി എക്സ് ബൈ ഡി ടി ആണ് ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ ആണ് അല്ലേ എക്സ് ആണ് ഇവിടുത്തെ വേരിയബിൾ സോ എക്സ് ഇസ് ഈക്വൽ ടു സംതിങ് വിൽ ബി ദ സൊല്യൂഷൻ So we are adopting a format x is equal to a e raised to alpha t b the solution. അപ്പോൾ ഒരുപാട് ഫോർമാറ്റ് പോസിബിൾ ആണ് x is equal to any ഫംഗ്ഷൻ നമുക്ക് ചൂസ് ചെയ്യാം പക്ഷേ ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള ഒരു ഫോർമാറ്റാണ് നമ്മൾ ഇവിടെ അഡോപ്റ്റ് ചെയ്യുന്നത് സോ x is equal to a e raised to alpha t b the solution. അങ്ങനെ നമ്മൾ അസ്യൂം ചെയ്യുകയാണ് ഹിയർ എ ഈസ് ദ ആംപ്ലിറ്റ്യൂഡ് ഓഫ് ഓസിലേഷൻ അപ്പോൾ ഓരോ ടേമും എന്താണെന്ന് പറയാം എ എന്ന് പറഞ്ഞാൽ ആംപ്ലിറ്റ്യൂഡ് ഓഫ് ഓസിലേഷൻ ദെൻ ഈ എക്സ്പൊണൻഷ്യൽ ഫംഗ്ഷൻ ആൽഫ ടി എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് ദ ഫേസ് ഓഫ് ദ ഓസിലേഷൻ ആൽഫ ടി എന്നുള്ളൊരു ടേമിനെ ഫേസ് എന്നാണ് പറയുക ഫേസ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ആംഗുലർ ഡിസ്പ്ലേസ്മെൻറ്റ് എന്താണ് ഇപ്പോൾ സിമ്പിൾ പെൻഡിലും ഓസിലേറ്റ് ചെയ്യുകയാണെങ്കിൽ ആംഗിളിൽ ചേഞ്ച് വരുന്നുണ്ട് അല്ലേ ഓരോ സൈഡിലേക്കും ഓസിലേറ്റ് ചെയ്യുന്ന സമയത്ത് അപ്പോൾ ആംഗുലർ ഡിസ്പ്ലേസ്മെൻറ്റ് എന്താണ് എന്നുള്ളതാണ് ഫേസ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് സോ ആൽഫ ടി ബി ദ ഫേസ് ഓഫ് ദിസ് ഓസിലേഷൻ ഇനി ആ ഇക്വേഷനിൽ ഡി എക്സ് ബൈ ഡി ടി ഉണ്ട് ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ ഉണ്ട് അല്ലേ അപ്പോൾ അതൊക്കെ ഫൈൻഡ് ഔട്ട് ചെയ്ത് നമ്മൾ ആ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പോവുകയാണ് അപ്പോൾ എക്സ് വി ഹാവ് എ റേസ് ടു ആൽഫ ടി ദെൻ ഡി എക്സ് ബൈ ഡി ടി എങ്ങനെ കണ്ടുപിടിക്കേണ്ടത് ഡിഫറൻഷ്യേറ്റ് ചെയ്യണം ഇതിനെ അല്ലേ എ ഇസ് എ കോൺസ്റ്റൻറ്റ് എക്സ്പെണൻഷ്യൽ ഡിഫറൻഷ്യേറ്റ് ചെയ്ത എക്സ്പെണൻഷ്യൽ തന്നെയാണ് ഇ റേസ് ടു എക്സ് ഇ റേസ് ടു എക്സ് തന്നെയാണ് അല്ലേ സോ ഇ റേസ് ടു ആൽഫ ടി എന്ന് പറഞ്ഞാൽ ഇ റേസ് ടു ആൽഫ ടി തന്നെ പക്ഷേ നമുക്കൊരു ആൽഫ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം കാരണം വിത്ത് റെസ്പെക്ട് ടു ടി അല്ലേ അപ്പോൾ ഇവിടെയുള്ള ആൽഫ ടിയെ ഡിഫറൻഷ്യേറ്റ് ചെയ്യണം അല്ലേ ആൽഫ ടിയെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ ആൽഫ കോൺസ്റ്റൻ്റ് ആണ് ടിയുടെ ഡെറിവേറ്റീവ് വൺ ആണ് ഡി ടി ബൈ ഡി ടി എന്ന് പറയുമ്പോൾ ഡി ബൈ ഡി ടി ഓഫ് ടി എന്ന് പറഞ്ഞാൽ വൺ ആണ് അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇ റേസ് ടു ആൽഫ ടി മൾട്ടിപ്ലൈഡ് ബൈ ആൽഫ എന്ന് എഴുതാം സോ ഡി എക്സ് ബൈ ഡി ടി ഇസ് ഈക്വൽ ടു എ ആൽഫ ഇ റേസ് ടു ആൽഫ ടി ഓക്കെ ഇനി വേണ്ടത് ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ ആണ് അപ്പോൾ എന്ത് ചെയ്യണം എഗെയിൻ ഇതിനൊന്നുകൂടി ഡിഫറൻഷ്യേറ്റ് ചെയ്യണം എ ഇസ് എ കോൺസ്റ്റൻറ്റ് ആൽഫ ഇസ് എ കോൺസ്റ്റൻറ്റ് ഇ റേസ് ടു എക്സിൻ്റെ ഡെറിവേറ്റീവ് ഇ റേസ് ടു എക്സ് തന്നെ അപ്പോൾ ഇ റേസ് ടു ആൽഫ ടിയുടെ ഡെറിവേറ്റീവ് ഇ റേസ് ടു ആൽഫ ടി തന്നെ എഗെയിൻ മൾട്ടിപ്ലൈഡ് ബൈ ദ ഫാക്ടർ ആൽഫ അപ്പോൾ ഇവിടെ വരുന്ന കോൺസ്റ്റൻ്റ് ഉണ്ടല്ലോ ആ കോൺസ്റ്റൻ്റ് കൂടി കൊണ്ട് നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യണം സോ എന്തെഴുതാം ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ ഇസ് ഈക്വൽ ടു എ ആൽഫ ഇൻറ്റു ആൽഫ ആൽഫ സ്ക്വയർ ദെൻ ഇ റേസ് ടു ആൽഫ ടി ഓക്കെ അപ്പോൾ നമുക്കിപ്പോൾ എക്സ് ഉണ്ട് ഡി എക്സ് ബൈ ഡി ടി ഉണ്ട് ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ ഉണ്ട് ഇനി ഈ മൂന്ന് ടേംസും നമ്മൾ ആ ഡിഫറൻഷ്യൽ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം അപ്പോൾ എന്താ ഡിഫറൻഷ്യൽ ഇക്വേഷൻ എഗെയിൻ കാണിച്ചു തരാം എന്താണ് ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ പ്ലസ് ടു കെ ഡി എക്സ് ബൈ ഡി ടി പ്ലസ് ഒമേഗ സീറോ സ്ക്വയർ എക്സ് ഇസ് ഈക്വൽ ടു സീറോ അല്ലേ അപ്പോൾ ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ പറഞ്ഞപ്പോൾ നമുക്ക് എന്താണുള്ളത് എ ആൽഫ സ്ക്വയർ ഇ റേസ് ടു ആൽഫ ടി പ്ലസ് ഇക്വേഷനിൽ ഒരു ടു കെ ഉണ്ട് ദെൻ ഡി എക്സ് ബൈ ഡി ടി അല്ലേ ഡി എക്സ് ബൈ ഡി ടി എന്ന് പറഞ്ഞാൽ എ ആൽഫ ഇ റേസ് ടു ആൽഫ ടി പ്ലസ് ഒമേഗ സീറോ സ്ക്വയർ എക്സ് എന്നായിരുന്നു അപ്പോൾ ഒമേഗ സീറോ സ്ക്വയർ എക്സിന് പകരം നമ്മൾ എന്താ ചൂസ് ചെയ്തത് എ ഇ റേസ് ടു ആൽഫ ടി ഇസ് ഈക്വൽ ടു സീറോ അപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല ഈ മൂന്ന് ടേമും നമ്മൾ ആ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുകയാണ് എക്സും ഡി എക്സ് ബൈ ഡി ടിയും ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയറും ഇതൊന്ന് സോൾവ് ചെയ്യണം അപ്പോൾ അങ്ങനെ സോൾവ് ചെയ്യുമ്പം എല്ലാ ടേമിലും എ ഉണ്ട് ഇ റേസ് ടു ആൽഫ ടി കോമൺ ആയിട്ട് വരുന്നുണ്ട് അല്ലേ ഇവിടെയുണ്ട് എ ഇ റേസ് ടു ആൽഫ ടി ഹിയർ എ ഇ റേസ് ടു ആൽഫ ടി ഇവിടെ ഇതാ എ ഇ റേസ് ടു ആൽഫ ടി അപ്പോൾ ഞാനത് കോമൺ ആയിട്ട് ഫാക്ടറായിട്ട് എടുക്കുകയാണ് എ ഇ റേസ് ടു ആൽഫ ടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഉള്ളത് എന്താണ് ആൽഫ സ്ക്വയർ പ്ലസ് ഇവിടെ ടു കെ ആൽഫ അല്ലേ ടു കെ ആൽഫ പ്ലസ് ഇവിടെ ഉള്ളത് ഒമേഗ സീറോ സ്ക്വയർ ഇസ് ഈക്വൽ ടു സീറോ എന്ന് നമുക്ക് എഴുതാം അപ്പോൾ കോമൺ ഫാക്ടർ എടുത്തിട്ട് ബാക്കിയുള്ള ടേംസ് മാത്രം ഞാനിവിടെ എഴുതിയിട്ടുണ്ട് അപ്പോൾ ഈ ഇക്വേഷൻ്റെ മീനിങ് എന്താണ് ഒന്നുകിൽ എ ഇ റേസ് ടു ആൽഫ ടി സീറോ ആവണം അല്ലെങ്കിൽ ഈ ഒരു സ്ക്വയർ ബ്രാക്കറ്റിൻ്റെ ഉള്ളിലുള്ള ടേം സീറോ ആവണം എന്നാൽ മാത്രമാണ് ഇത് മൾട്ടിപ്ലൈ ചെയ്താൽ സീറോ കിട്ടുള്ളൂ അല്ലേ പക്ഷേ എ ഇ റേസ് ടു ആൽഫ ടി ഒരിക്കലും സീറോ ആവില്ല ഇറ്റ് ഈസ് നോട്ട് ഈക്വൽ ടു സീറോ ബിക്കോസ് എ ഇസ് ആംപ്ലിറ്റ്യൂഡ് എ എന്ന് പറഞ്ഞാൽ ആംപ്ലിറ്റ്യൂഡ് ആണല്ലോ നമുക്ക് ഓസിലേഷൻസ് ഉണ്ട് അല്ലേ അപ്പോൾ ഓസിലേഷൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ ആംപ്ലിറ്റ്യൂഡ് ഉണ്ട് അപ്പോൾ ഒരിക്കലും ഈ ഒരു പോസിബിലിറ്റി നമുക്ക് പറയാൻ പറ്റില്ല എ റേസ് ടു ആൽഫ ടി ഒരിക്കലും സീറോ ആവില്ല പിന്നെയുള്ള പോസിബിലിറ്റി എന്താണ് ആൽഫ സ്ക്വയർ പ്ലസ് ടു കെ ആൽഫ പ്ലസ്
ഒമേഗ സീറോ സ്ക്വയർ ഇസ് ഈക്വൽ ടു സീറോ എന്നുള്ളതാണ് ഇനിയുള്ള പോസിബിലിറ്റി. അപ്പോൾ ഇത്രയും കാര്യം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എക്സ് നമ്മൾ അസ്യൂം ചെയ്യുന്നു, ഡി എക്സ് ബൈ ഡി ടി ഫൈൻഡ് ഔട്ട് ചെയ്യുന്നു, ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നു, ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ വെച്ച് നമ്മൾ കൺക്ലൂഡ് ചെയ്യുന്നു, എ ഇറേസ് ടു ആൽഫ ടി നോട്ട് ഈക്വൽ ടു സീറോ, ദെൻ ആൽഫ സ്ക്വയർ പ്ലസ് ടു കെ ആൽഫ പ്ലസ് ഒമേഗ സീറോ സ്ക്വയർ ഇസ് ഈക്വൽ ടു സീറോ. ഇനി ഈ ഇക്വേഷൻ സോൾവ് ചെയ്ത് നമുക്ക് ആൽഫയ്ക്കുള്ള എക്സ്പ്രഷനാണ് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പോകുന്നത്. കാരണം നമുക്കുടെ ഇക്വേഷനിൽ എ ഇറേസ് ടു ആൽഫ ടി ഉണ്ട് അല്ലേ. അപ്പോൾ ആൽഫ എന്ത് വരും എന്നുള്ളതാണ് നമ്മളിനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്.